KSRTC. അവരതിൻ്റെ ഇത്ര എമൗണ്ട് വെച്ച് നമുക്ക് പേ ചെയ്യും. വാങ്ങിക്കൊടുക്കുന്ന KSRTC അതുവഴി ലീഡ് ചെയ്ത് വന്നിട്ട് മെയിൻ റോഡിൽ വന്നിട്ട് മറ്റ് വണ്ടികൾ പോകില്ല, നമ്മളെ പ്രധാന ആ റൂട്ടിലേക്ക് ആ വണ്ടിയിലേക്ക് എത്തും. അപ്പോൾ ഉള്ളിൽ നിൽക്കുന്ന ഒരാളിന് വലിയൊരു ബസ് ഓടിക്കാതെ വണ്ടി ബസ് സർവീസ് ഉള്ള സ്ഥലത്തേക്ക് കൊണ്ടുവരാനും അധികം കയറി പോകാനും പറ്റും. അത് ഓടിക്കുന്നത് സ്ത്രീകളായി. അത് ഷെയർ ഓട്ടോ പോലെ ആയിരിക്കും, വലിയ പൈസ വാങ്ങിക്കില്ല. ഓട്ടോറിക്ഷ ആണെങ്കിൽ 2 പേർക്ക് കയറാൻ പറ്റും, മറ്റേ 4-5 പേർക്ക് കയറാം. എല്ലാവരും ഇത് ബോംബെയിലേക്ക് ഉണ്ട് ഷെയർ ഓട്ടോ, അപ്പം തമിഴ്നാട്ടിലുണ്ട്. അപ്പോൾ ഷെയർ ഓട്ടോ ആകുമ്പോഴത്തേക്കും പലർക്കും കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് ഈ ബസ് വരുന്നിടത്തേക്ക് വരും, അതിൻ്റെ ബസ്സിലേക്ക് അത് KSRTC വൻ നേട്ടം ഉണ്ടാകും എന്നുള്ളതാണ് കണക്കൂട്ടൽ. കന്യാകുമാരിയിലൊക്കെ ഷെയർ ഓട്ടോ ഉണ്ട്. അപ്പോൾ ഈ ഷെയർ ഓട്ടോ ഓടിക്കുന്ന സ്ത്രീകളായിരിക്കും. അപ്പോൾ അത്രയും സ്ത്രീകൾക്ക് തൊഴിലുണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ ബസ് ഓടിക്കുന്ന സ്ത്രീകളായിരിക്കും. സ്ത്രീകൾ മാത്രമാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അത് നഗരങ്ങളിൽ മാത്രമേ കാണുള്ളൂ. കാരണം ഗ്രാമപ്രദേശത്ത് സ്ത്രീകൾക്ക് മാത്രം വണ്ടി ഇട്ടാൽ ആരും കാണും. നഗരങ്ങളിൽ വലിയ ഓഫീസ് ടൈമിലൊക്കെ ആണ് ലേഡീസ് കമ്പാർട്ട്മെൻറ്റാണ്.